You idiot. Come in. എന്നെ കൊണ്ട് ഈ വൃത്തിയായിട്ട് വേഷമൊക്കെ ഇടിപ്പിക്കുന്നതിനാ പാന്റ് ഷർട്ട് വൃത്തിയായ വേഷമാണോ അതെ അത് അർഹതയില്ലാത്തവന്തായിരിക്കും അങ്ങനെയൊക്കെ തോന്നും ധവാൻ സാർ ധരിച്ചപ്പോഴും തോന്നുന്നു അധികം സംസാരിക്കണ്ട അമേരിക്കയിലുള്ളതുപോലെ ക്യാപിറ്റലിസം വന്നാലേ നിന്റെയൊക്കെ നാവടപ്പിക്കാൻ പറ്റൂ ആ ശരി ഈ വേഷം മാറി അവിടെ ചെന്നാ തല്ലുവല്ലം കിട്ടും മര്യാദക്ക് നിന്നില്ലേ കിട്ടും ആരെന്ത് ചോദിച്ചാലും ഡോണ്ട് സ്പീക്ക് ഷട്ട് യുവർ ബഡി മൗത്ത് മിണ്ടരുത് അനങ്ങരുത് എടുക്കരുത് ഓക്കെ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ ആരെന്ന് അറിയാമോ എനിക്ക് ഇല്ല ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിനെ വിറപ്പിച്ചു വിട്ട രാജകുടുംബത്തിലെ ഇപ്പോഴത്തെ അവകാശി ഇംഗ്ലീഷുകാർക്കെതിരെ നേരിട്ട് പടപൊരുതിയ ആളാണ് സർദാർ കൃഷ്ണക്കുറുപ്പ് ഭയപ്പെടണ്ട ആക്രമിക്കാൻ വന്നതല്ല ഇംഗ്ലീഷുകാരൻ ഇന്ത്യ വിട്ടതോടെ ഇതൊക്കെ ഉപയോഗശൂന്യമായില്ലേ പിന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ വീട്ടിൽ ഇരുന്ന ഇതെല്ലാം തുരുമ്പൂടി ചീർച്ചയായി ഇവിടെ ആവുമ്പം വല്ലവനും തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ വർഗീസ് സാർ ഇവിടെ വരൂ ഇത് ആ ഇവിടെ ഫിക്സ് ചെയ്യാം അടിയിൽ വലിയ അക്ഷരത്തിൽ ഡൊണേറ്റഡ് ബൈ സർദാർ കൃഷ്ണക്കുറുപ്പ് എന്ന് എഴുതി വെക്കണം നിൽക്കൂ നൂറ്റിക്കണക്കിന് സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ നിന്നോട് വിട ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവീത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാനിടയില്ലല്ലോ എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ എന്തൊരു സമാധാനം ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാണ് കേട്ടില്ല അനുഭവിച്ചോ കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ് ഒരു ഞെട്ടിൽ വിടുന്ന രണ്ട് പൂക്കൾ അവൻ പൂവല്ല കാളകൂട വിഷമാണ് മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ എന്നിട്ടിപ്പോ ബാറ്ററിയുടെ പിടുങ്ങാൻ കേസ് കള്ളപെടുവ നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു ഞാൻ പറയുന്നു അവനൊരു സാമൂഹ്യ ദുരന്തമാണ് എ സോഷ്യൽ ക്യാൻസറുകളെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് നമ്മുടെ ഈ നേതാജി ക്ലബിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സുദീർഘമാം വിധം ഒരു വർഷം ഞാൻ ഇന്ന് പിന്നിടുകയാണ് സ്തുത്യർഹമാണോ കുംഭകോണമാണോ എന്ന് കണക്ക് നോക്കുമ്പോഴറിയാം അല്ലേ ചില മാന്യന്മാർ മുൻപൂടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ നമ്മൾ കുറെ അനുഭവിച്ചതാണ് നേതാജി ക്ലബ് തകരും എന്ന ഘട്ടം വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ സെക്രട്ടറി ആക്കി നേതാജി ക്ലബ് ഇതാ പുരോഗതിയിലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് കുതിക്കുമ്പോ മൂക്കൂത്തി വീഴാതിരുന്നാ മതി ഇതാ ഇത് കണക്കുകളാണ് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ പണികഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ണോടിക്കാം ആദ്യം സിമന്റ് സിമന്റ് കുംഭകോണം അത് കുറുപ്പ് സാറേ സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ് സിമന്റ് വളരെ വില പിടിച്ചൊരു വസ്തുവാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമന്റ് എങ്ങും കിട്ടാത്തൊരവസ്ഥയായിരുന്നു അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല ആ
എല്ലാ സ്വാധീനവും ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമെന്റ് ഒപ്പിച്ചെടുത്തത്. 1000 ചാക്ക് സിമെന്റിന് വെറും തുച്ഛമായ 140,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ. അതിലാവുമാണ് എത്ര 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 പറയുമ്പോ കേൾക്കണം. പറഞ്ഞപ്പ കേട്ടു, 1000 ചാക്ക് സിമെന്റിന് 140,000 രൂപ പോലും. അപ്പൊ ഒരു ചാക്കിന് എത്ര? കണക്ക് കൂട്ടി നോക്കണം. ഏഹ് കൂട്ടി നോക്കണം. തനി കൂട്ടിയാലും ഞാൻ പറഞ്ഞ കൂട്ടാ സാറേ. ഒരു ചാക്കിന് 140 രൂപ. ഒരു ചാക്ക് സിമെന്റിന് 140 രൂപ. ക്ഷാമകാലമാണെന്ന് ഓർക്കണം. സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്. ഡിയർ മെമ്പേഴ്സ്, ഐ ആം സെക്രട്ടറി ഓഫ് ദിസ് നേതാജി ക്ലബ്. എനി മെമ്പർ ഷൗട്ടിംഗ് ഈസ് എ വെരി വെരി നോൺസെൻസ്. You know, cement is a very costly material. Cement is not at all costly. In India, lot of cement factories there. Where? There. Shankar Cement, AC Cement, BC Cement, INGC Cement, CIGC Cement, Tata Cement, Birla Cement, Tharavan Cement everywhere. This 140 rupees for one sack of cement is cheating. He is cheating. Kallai. My dear members, you might receive C. CO. I know like it. Insult. You're an idiot. I'm not an idiot. Stupid. Me shut up. I'm shut up. I call you so I kill you. No, kill it. Oh, Jule. You are not Jule. You are not Jule. You are not Jule. You are not Jule. എന്താ മാഷനെ ഇത്? വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് കിട്ടണമല്ലോ. ആ ക്ഷണിച്ചാച്ചാലും മതി, കൊണ്ട് പോണം. അകത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുക. ഇന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് കാഞ്ഞു പോയി കാണുന്നു. ഈ കൃഷ്ണക്കുഴപ്പം എനിക്ക് ഒരു വെയിറ്റും ഇല്ലേ? ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു. പണ്ട് ആരാണ്ടോ പറഞ്ഞു കൊടുത്ത ആയുർവേദമാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്താ ഡോക്ടറെ ഒരു വഴി? അല്ല, അയാളുടെ ഹാർട്ട് എങ്ങനെയുണ്ട്? ഹാർട്ട് അല്പം നീക്ക, നല്ല ഒരു ഷോക്ക് കൊടുത്താൽ ചിലപ്പോ തട്ടി കിട്ടും. ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോക്ക് ആണോ? അല്ലടോ, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ്. ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അത് ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അല്ല, ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യണം, ഞാൻ മറന്നുപോയി. ശ്രീ കോമക്കുറുപ്പ്. അതെന്താ, തനിക്ക് നേരിട്ട് കൊടുത്താ പോരെ? അതിന് വേറെ വകുപ്പുണ്ട് ഡോക്ടർ. ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി, ഞാൻ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ. അവൻ ചത്തുപോന്ന് ഞാൻ വിചാരിച്ചു സാർ. എടോ, ഈ കണക്കില് തന്റെ അനിയൻ യഥാർത്ഥം ചത്തുപോയ തനി ലോ നശിപ്പിക്കോ. ഞാൻ അവനെ അത്ര കണ്ട് സ്നേഹിച്ചു പോയി സാർ. അവനെ കുറിച്ച് ആലോചിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഈ പരിസരം മറന്നുപോയി സാർ. ക്ഷമിക്കണം, കുറുപ്പ് സാറിന് വല്ലതും പറ്റിയോ? ഒന്നും പറ്റിയില്ല. എടോ, എന്റെ ആർച്ച് വീക്കാൻ തനിക്കറിയില്ലേ? അതാ ചോദിച്ചത്, ഹാർട്ടിനൊന്നും പറ്റിയില്ല എന്ന്. ഇനിയെങ്കിലും താൻ പരിസരം മറക്കരുത്. എന്താ ഒരു നിലവിളി കേട്ടു? അത് ഞങ്ങളെ രണ്ടുപേരും കൂടാ കൂട്ട നിലവിളി എന്ന് പറയും. കഷ്ടം തന്നെ, എന്റെ ലൈഫ് ആൻഡ് താഴെ നാശായി. എന്റെ അൾട്രാ മോഡേൺ പെയിന്റിംഗ് ശബ്ദം കേട്ടപ്പോ കോൺസെൻട്രേഷൻ പോയി. ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ, ലൈഫ് ആൻഡ് ഡെത്ത്. മോളെ, നീ സമ്മാനം വാങ്ങുന്നതിന് മുൻപ് എന്റെ ലൈഫ് കൂടെ ഡെത്ത് ആയേ. രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത്, പറഞ്ഞേക്കാം. Go away, stupid! In the house of my wife and daughter, you will not see any minute of the today. Get out!